ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷെസിൻ വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് വെച്ചാൽ വോൾക്കാനോ സോഡയാണ്. അപ്പോൾ ഇതെന്താ ഈ വോൾക്കാനോ സോഡ എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഫുൾ ജാർ സോഡ പോലെയല്ല, ഇതൊരു വെറൈറ്റി സോഡയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന ആരും കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് സമയം കഴിഞ്ഞാൽ നേരെ വീഡിയോയിലേക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ വോൾക്കാനോ സോഡ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ആദ്യം വേണ്ടി വെച്ചാൽ ചെറുനാരങ്ങയാണ്, പിന്നെ വേണ്ടി വെച്ചാൽ പച്ചമുളകാണ്, ഉപ്പ്, ഇഞ്ചി, പുതിനയില, ബീട്രൂട്ട്, പഞ്ചസാര ലായനി, പിന്നെ മെയിനായിട്ട് വേണ്ടി വെച്ചൊരു സോഡ, പിന്നെ ഒരു ഗ്ലാസും സ്പൂണും, പിന്നെ ഞങ്ങൾക്ക് വേണ്ടി വെച്ചൊരു മിക്സീൻ്റെ ചെറിയ ജാറ്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾക്ക് ഇതാണ്ട് നമ്മുടെ മിക്സീൻ്റെ ജാറിലേക്ക് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ അതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഏതിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കതിലേക്ക് പുതിനയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ട വെച്ച് ചെറുനാരങ്ങയാണ്, കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്കിതൊക്കെ കൂടി ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മുടെ ബീട്രൂട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്കിതിലേക്ക് ബൈസായിട്ട് നമ്മൾ നേരത്തെ ചേർത്ത് വെച്ച പുതിനയിലേൻ്റെ മസാല കുറച്ചിട്ട് കൊടുക്കുക. കുറച്ചിട്ടായിട്ട് അത് എരിവിനനുസരിച്ചാണ്. അതിനുശേഷം നമ്മൾ നേരത്തെ അടിച്ചു വെച്ച ബീട്രൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, അത്യാവശ്യത്തിന് ഇട്ടാൽ കിട്ടും. നമുക്കിതിലേക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് 4 ടേബിൾ സ്പൂണ് നമ്മുടെ പഞ്ചസാര ലായനി ഒഴിച്ചെടുക്കാം. അത് അത്യാവശ്യത്തിൽ വെച്ചാൽ നിങ്ങളുടെ മധുരം അനുസരിച്ചിട്ട് വെച്ചാൽ മതി. നമുക്ക് അവസാനമായിട്ട് ഇതിലേക്ക് സോഡ പൊട്ടിച്ച് വെച്ചെടുക്കാം. ഇപ്പോഴാണ് നമ്മുടെ വോൾക്കാനോ വരുന്നത് കണ്ടോ, പൊട്ടുന്നില്ല സോഡ. ഇതാണ് നമ്മുടെ വോൾക്കാനോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ നോമ്പുണ്ടായിക്കൊണ്ട് അത് ടേസ്റ്റ് ചെയ്ത് കാണിക്കുന്നില്ല. സോ ഇതിനാലും മികച്ച അടിപൊളി വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ ഗൈസ്, ലവ് യു ഓൾ ആൻഡ് ടേക്ക് കെയർ.